യൂട്യൂബിന് വിട. സൂര്യയിലെ എല്ലാ പരമ്പരകളും സംരക്ഷണത്തിന് ശേഷം തികച്ചും സൗജന്യമായി സൺ നെക്സ്റ്റ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. കണ്ടാസ്വദിക്കാം നിങ്ങളുടെ പ്രിയ പരമ്പരകൾ. എന്നാലും എന്റെ വല്യ അളി ഇത്ര വേഗം പോകേണ്ടിയിരുന്നില്ല. അളിയൻ പോയ ഇവമാരെല്ലാരും കൂടി എന്നെ പന്ത് തട്ടും പോലെ എടുത്തിട്ട് തട്ടും. ഇപ്പം തന്നെ കണ്ടില്ലേ, ഞാൻ ഉപകാരം ചെയ്യാന്ന് വെച്ച് പറഞ്ഞതാ. ഒരു കാര്യമില്ലാതെ അവര് രണ്ടുപേരും കൂടെ മാറി മാറി എന്നെ തല്ലണ്. നോക്കിക്കോ, വല്യളിച്ച തടക്കം കഴിഞ്ഞാ പിന്നെ ഒരു നിമിഷം ഞാൻ ഇവിടെ നിൽക്കൂല. ഒന്നുമില്ല, മനുഷ്യൻ ഇവിടെ നിൽക്കാൻ സമ്മതിക്കൂലേ. ആ ചേട്ടനെ പേടിച്ചൊന്നുമല്ല നമ്മൾ പോകുന്നത്. പൊട്ടനാണെങ്കിലും ആ സുനീഷ് പറഞ്ഞ കാര്യമുണ്ട്. എത്രയും പെട്ടെന്ന് ആ മുകുന്ദൻ ഉണ്ണിയുടെ വേറെ ബോട്ട്സ് കണ്ടുപിടിച്ച് സ്വത്ത് തിരിച്ചു വാങ്ങണം. വിശ്വനെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ അതല്ലാതെ വേറെ മാർഗമൊന്നുമില്ല. എന്നാലേ ഹരി, വിശ്വട്ടൻ ഈ അവസ്ഥയിൽ കിടക്കുമ്പോ നമ്മൾ എങ്ങനെയാ പോകുന്നത്? ചേച്ചി ഒറ്റയ്ക്ക് ഇവിടെ നിന്നാ അവരെല്ലാം കൂടി കടിച്ചു കയറും. വെറുതെ അജയേട്ടനോട് വഴക്കുണ്ടാക്കേണ്ട കാര്യമില്ലായിരുന്നു. പിന്നെ ന്യായം അല്ലാത്ത കാര്യം കേട്ടാ ഞാൻ എന്താ മോളെ വേണ്ടേ? അജയേട്ടന് ഞങ്ങളോടല്ലേ വിരോധമുള്ളൂ. ചേച്ചിക്ക് വേണമെങ്കിൽ ഇവിടെ നിൽക്കാം. ഹരി പറഞ്ഞതുപോലെ അജയനെ പേടിച്ചിട്ടൊന്നുമല്ല. പക്ഷേ ആലോചിച്ചപ്പോ ഞാൻ നിങ്ങളുടെ കൂടെ വരുന്നതാ നല്ലത്. വിശ്വട്ടൻ കണ്ണു തുറക്കുമ്പോ ഒരു സന്തോഷ വാർത്ത പറയുവാൻ കഴിയുമെങ്കിൽ അത്രയും നല്ലതല്ലേ. മുകുന്ദൻ ഉണ്ണിയെ കാണാൻ ഞാനും വരാം. ഹരി, ഞങ്ങൾ പോയിട്ട് വരാം. ഹരി ഇവിടെ നിന്നാ മതി. അല്ല, അജയനെയും സുനീഷിനെയും എനിക്ക് തീരെ വിശ്വാസം പോരാ. ചന്ദ്രൻ ഒരു പാവ, അവന് പറഞ്ഞു പറ്റിക്കാൻ എളുപ്പം. വിശ്വേട്ടനെ ഞാൻ ഹരിയെ ഏൽപ്പിച്ചിട്ടാ പോന്നെ. ഏട്ടത്തി ധൈര്യമായിട്ട് പോയിട്ടോ, ഞാനിവിടെ ഉണ്ടാവും. ഗൂഢാലോചനയൊക്കെ ഞാൻ കേട്ടു. പേടിക്കണ്ട ഹരിയളിയ, ഞാനിത് ആരോടും പറയില്ല. ഒരു നല്ല കാര്യത്തിന് വേണ്ടിയല്ലേ വല്യളി രക്ഷപ്പെടേണ്ടത്. എന്റെ കൂടെ ആവശ്യമല്ലേ? പിന്നെ എന്നെ വിശ്വാസമില്ലാന്ന് കാവേരി എടുത്ത് പറയണ കേട്ടു. സാരയില്ല, അവരെ കുട്ടം പറഞ്ഞതിന് കാര്യമില്ല. ചൂടുവെള്ളത്തി വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും അറയ്ക്കുമല്ലോ. ഓ, ഞാനതൊക്കെ മറന്നു. അളിയും ധൈര്യമായിട്ട് വാ. ഇയാള് പോ, ഞാൻ വരാം. ഓ ശരി. ഡോക്ടർ കണ്ടു കേട്ടാ. നിരന്തു പറഞ്ഞു കൃത്യസമയത്ത് കൊണ്ടുവരാൻ പറ്റിയതുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ രക്ഷപ്പെടുത്താൻ പറ്റുമെന്ന്. അല്ല, വലിയ കുഴപ്പമില്ലാന്ന് പറയുമ്പോ അത് തെളിച്ചു പറഞ്ഞില്ല. എന്നാലും പെട്ടെന്നൊന്ന് ഏട്ടന് പഴയ അവസ്ഥയിലെത്താൻ പറ്റുമെന്ന്. ഏട്ടാ, അപ്പൊ പ്രത്യേകിച്ച് ഒന്നും ഇല്ല. നിങ്ങളെ വിഷമിക്കുന്നു വേണ്ട, വല്യളിനെ ഓടിച്ചാടി നടക്കും.
എന്താ നല്ല കാര്യം പറയാൻ തല്ലോ? എന്റെ സുനീഷയും, നീ ഇങ്ങനെ സ്ഥാനത്തും അസ്ഥാനത്തും കയറി ഓരോ ഡയലോഗ് അടിക്കല്ലേ? നിന്നെ ആരെ ഇപ്പൊ ഇങ്ങോട്ട് വിളിച്ചേ? പോയി മര്യാദക്ക് ഏതെങ്കിലും മൂലയിൽ പോയി ഇരിക്കടാ. ആഹാ, അത് കൊള്ളാം. പാലം കടക്കോളം നാരായണ, പാലം കടന്നപ്പോ കൂരായണ അല്ലേ? ഞാൻ ഉണ്ടായത് കൊണ്ടാ നിങ്ങളുടെ ഏട്ടനെ ജീവനോടെ തിരിച്ചു കിട്ടിയത്. ഞാനും കുഞ്ഞളിനും കൂടി വല്യനെ ബൈക്കിൽ എടുത്തു വെച്ച് 100-110 ജീവൻ പണയം വെച്ച് ഇവിടെ കൊണ്ടുവന്നില്ലേ കാണായിരുന്നു. ആലപ്പുഴ പട്ടണത്തില് വല്യനെ യാത്രയപ്പ് സമ്മേളനം നടത്തേണ്ട സമയം കഴിഞ്ഞേനെ. എടോ സുനീഷ ഒന്നും നിർത്തുന്നുണ്ടോ? ഞാൻ നിർത്തേണ്ട ഒരു കാര്യമില്ല ചന്ദ്രളിയ. വല്യനെ അസുഖം മാറണമെങ്കിൽ ആ സ്വത്തുക്കളൊക്കെ തിരിച്ചു കിട്ടണം. അത് കിട്ടണമെങ്കിൽ മാണിക്യം പങ്കെടുത്ത പെണ്ണുങ്ങളെ വിചാരിക്കണം. നീ എന്തുവാ ഉദ്ദേശിക്കുന്നത്? അല്ല, നിങ്ങളൊക്കെ ഉദ്ദേശിക്കണെന്നെ. എന്ത്? എന്തോന്ന്? മല്യാളിയൻ പറഞ്ഞതുപോലെ പെണ്ണുങ്ങളെ ബഹുമാനിക്കുന്ന മുകുന്ദനുണ്ണിക്ക് മനസ്സലിവ് തോന്നിയാലേ ഇനി എന്തെങ്കിലും അത്ഭുതം സംഭവിക്കൂ. അയാള് കനിയാതൊന്നും നടക്കൂല. ആ സ്വത്തുകൾ കിട്ടിയെന്ന് അളിയന്മാര് ചെന്ന് വല്യേടനോടൊന്ന് പറഞ്ഞു നോക്കിക്കേ. ആ സെക്കൻഡില് അങ്ങേരി ചാടി എഴുന്നിട്ട് ഡാൻസ് കളിക്കും. മരുന്നും വേണ്ട, മന്ത്രവും വേണ്ട, ഒരു മണ്ണാങ്കട്ടയും വേണ്ട. വല്യേടന്റെ അസുഖം മാറ്റാനുള്ള ഏക പോംവഴിയെ ഇനി അത് മാത്രമാണ്. ഇവരില്ലാതെയാണെങ്കിലും ഞാൻ പറഞ്ഞാലേ കാര്യമുണ്ടോ? ആ 65% ഷെയർ ആണ് വിശ്വേട്ടനെ ഉണർത്താനുള്ള ഒറ്റമൂലി. അത് കൈ കെട്ടിയ നമ്മൾ രക്ഷപ്പെട്ടു. കാര്യം ബോധമില്ലാത്തനാണെങ്കിലും കുഞ്ഞാളിനെ കാര്യവരുണ്ട്. എന്താ ഇല്ലേ? വേണ്ട, ഞാൻ തിരിച്ചെടുത്തേക്കാം. എല്ലാം ശരിയാവോ? ഒളിയമാരെ, ശരിയാവാതെ എവിടെ പോകാനാണ്? എടാ, ശരിയാവുന്നതുവരെ നീ പോയി മര്യാദക്ക് അവിടെയാണ് പോയി. ഓയ്, ഇനി അതിനൊരു കുഴപ്പം വേണ്ട, ഞാൻ പോയി ഇരുന്നോളാം. ഞാൻ പറഞ്ഞിട്ട് ഓർഡർ ചെയ്താ. പിന്നെ കംപ്ലീറ്റ് റോസാപ്പൂക്കൾ മതി കേട്ടോ. വല്യനെ നന്നായിട്ട് മണത്തോട്ട് പാവം. വേണ്ട വേണ്ട, ചെറുതാക്കണ്ട ചെറുതാക്കണ്ട, നല്ല വെണ്ടയ്ക്ക വലിപ്പത്തിൽ എഴുതിക്കോ. മാണിക്യമംഗലത്തെ വിശ്വനാഥന് ആദരാഞ്ജലികൾ. സർവശ്രീ സുനീഷ് കുമാർ, +2 MA MBA, സൂര്യ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്, ഓണാട്ടുകര, കോതാര കോളേജ്. ആ ശരി ശരി ഏട്ടാ, ഞാൻ വിളിക്കാം. ഓക്കെ. പാവ എന്റെ വല്യലി, അധികം അങ്ങ് നരയിപ്പിക്കാതെ അതിവേഗം അങ്ങ് എടുത്തോണ്ട എന്റെ കല്ലേരി മുത്തപ്പ. ഡോക്ടർ, ഞങ്ങളുടെ ഏട്ടൻ ഇപ്പൊ എങ്ങനെയുണ്ട്? ക്രിട്ടിക്കൽ കണ്ടീഷൻ ഓവർകം ചെയ്തു. പക്ഷേ എന്താ ഡോക്ടർ? ഞാൻ പറയുന്നത് നിങ്ങൾ ആത്മധൈര്യത്തോടെ കേൾക്കണം. നിങ്ങളുടെ ഏട്ടന്റെ ജീവൻ രക്ഷിക്കാൻ എനിക്ക് കഴിഞ്ഞെങ്കിലും അദ്ദേഹത്തിന്റെ പൂർണ്ണമായ റിക്കവർമെന്റ് സാധിച്ചിട്ടില്ല. എന്ന് വെച്ചാ? വിശ്വനാഥന്റെ ഇടത് കൈ തളർന്നുപോയി. എന്ന് വെച്ചാൽ അത് പെർമനന്റ് ആണെന്നല്ല ഞാൻ പറഞ്ഞത്. കാലക്രമേണ ഫിസിയോതെറാപ്പിയും മറ്റും കൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ സമയമെടുക്കും. ഡോക്ടർ, അപ്പോ ഞങ്ങളുടെ ഏട്ടൻ
പറഞ്ഞില്ലേ, പേടിക്കാനൊന്നുമില്ല. ജീവൻ തിരിച്ചു കിട്ടിയത് തന്നെ ദൈവത്തിന്റെ അനുഗ്രഹമാണ്. എം ആർ ഐ റിപ്പോർട്ട് വന്ന ശേഷം ബാക്കി ട്രീറ്റ്മെന്റുകൾ നമുക്ക് തീരുമാനിക്കാം. എങ്ങനെ ഇരിക്കുന്നു? ഞാൻ പറഞ്ഞില്ലേ നമ്മൾ മുൻകരുതൽ എടുക്കണം നല്ലതാണെന്ന്. മിണ്ട നേട പട്ടി, ഇനി നിന്റെ ചടഞ്ഞ് പാക്കെടുത്ത് നിന്റെ ചവിട്ടിയിൽ വിത്തിയാക്കിട്ടു. അതെ, വിശ്വനാഥന്റെ കൂടെ വന്നത് ആരാ? ഞങ്ങള്. ആള് കോൺഷ്യസ് ആയി, വേണമെങ്കിൽ കയറുമെന്ന് കണ്ടോളൂ. പേടിക്കണ്ടിയ, ചത്തുപോയെന്നല്ല പറഞ്ഞത്, കോൺഷ്യസ് ആയെന്ന് വെച്ചാ ബോധം വന്നൂന്ന്. വിദ്യാഭ്യാസം ഇല്ലാത്തതിന്റെ കുഴപ്പേ. ഞാൻ കൂടെ ഉള്ളതുകൊണ്ട് നിങ്ങൾ തൽക്കാലം രക്ഷപ്പെട്ടു. വാ, ഫോളോ മീ.